ഹായ് ഗൈസ്, നമ്മളിന്ന് മലപ്പുറത്തുള്ളത് നമ്മളൊരു അപ്സ്റ്റെയറിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്ന് ഈ കൺസ്ട്രക്ഷനിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മളിതിൻ്റെ എലിവേഷൻ ഹൈലൈറ്റ് ചെയ്യുന്ന ഭാഗമായിട്ടാണ് നമ്മളിവിടെ ബേ വിൻഡോ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഹൈറ്റ് നമ്മൾ കൊടുത്തിട്ട് 50 സെൻറ്റിമീറ്റർ ആണ്. ഇതിൽ 50 സെൻറ്റിമീറ്റർ ത്രൂ ഔട്ട് ബീം നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ നമുക്ക് കാണാം. അത് നമ്മൾ കാണിച്ച ആ വീടിൻ്റെ അപ്സ്റ്റെയറിലേക്കുള്ള പ്ലാനാണ് ഈ കാണുന്നത്. ഇതിൽ നമ്മൾ പറഞ്ഞ ഈ രണ്ട് സൈഡിലാണ് ബേ വിൻഡോ വരുന്നത്. ഇതിന് സൈഡിലൊരു ബോക്സ് വർക്ക് ചെയ്യുന്നുണ്ട് നമ്മൾ. അപ്പോൾ ഇതിൽ ചുറ്റുഭാഗത്തും കാണുന്നത് അതിൻ്റെ ഓപ്പണിങ്സിൽ കൊടുക്കുന്ന വിൻഡോസ് ഡോർസിൻ്റെയൊക്കെ ഫ്രെയിമുകളുടെ അളവുകളും അത് ഏതെല്ലാം രീതിയിലുള്ളതാണെന്നാണ് കാണിക്കുന്നത്. അതിന് സിൽ ഹൈറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ വരുന്നത് പുറത്തേക്കൊരു ബാൽക്കണി, പഴയ ബാൽക്കണി അവരത് ഉണ്ടായിരുന്നത് ഏകദേശം 160 170 ആയിരുന്നു. അതിനെ നമ്മൾ പുറത്തേക്ക് വീണ്ടും പ്രൊജക്റ്റ് ചെയ്തിട്ട് ബീം കൊടുത്തിട്ട് സ്ലാബിനെ പ്രൊജക്റ്റ് ചെയ്തിട്ട് ഒരു 50 സെൻറ്റിമീറ്ററോളം സ്ലാബ് നമ്മൾ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്തിട്ട് ബോക്സ് ടൈപ്പ് ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വേവിൻ്റെയും ബോക്സ് ടൈപ്പാണ് ചെയ്യുന്നത്. അതിൽ ബാൽക്കണി, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ഹാള്, പിന്നെ ഒരു ബെഡ്റൂം, അതിൽ പഴയ ലെവലിലെ CD കോണിൻ്റെ ഏരിയ, അതുപോലെ തന്നെ അത് സ്റ്റെയർ ഹൗസ് ഇവിടെ നിലവിലുള്ളതാണ്. അതൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഭാഗത്തേക്ക് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തു. അതിൽ ഇതൊരു അഡീഷണൽ ബീമാണ്. പിന്നെ ഇത് ബാക്കിയുള്ള ഭാഗം ബീഡിങ്, ഇതും ബീഡിങ് ആണ്. നിലവിലുള്ള ഒരു റൂമിൻ്റെ മുകളിലാണ് 2 ബാത്റൂം നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു ബാത്റൂമും റൂം അറ്റാച്ചും ഒന്ന് കോമൺ ആണ്. മേലെ വരുന്നത് 2 ബെഡ്റൂം ഒരു ഹാളും ആണ് വരുന്നത്. ബാക്കി ഭാഗം ഓപ്പൺ ടെറസുമാണ്. ഇതിൽ ഈ നീല കളറിൽ കാണുന്നത് ഫുള്ള് GI 100 GSM-ൻ്റെ ടാറ്റൻ്റെ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ ഫ്രെയിമുകളാണ്. അതിൽ തന്നെ ഈ കറുത്ത നിറത്തിൽ കാണുന്നത് ഫുള്ള് സിമെൻറ്റിൻ്റെ ഫ്രെയിമുകളാണ്. വെൻറ്റിലേറ്ററും ഡോർസും സിമെൻറ്റ് വിൻഡോസാണ് ചെയ്തിട്ടുള്ളത്. അതിന് ഡീറ്റെയിൽ കൊടുത്ത് അതുകൊണ്ടാണ് 2 കളറിൽ ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ പുറത്തേക്ക് ഒരു സൺഷെയ്ഡ് രീതിയിലൊരു ബേ വിൻഡോ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ഒരു ബലം കിട്ടാൻ രീതിയിൽ നമ്മളൊരു ത്രൂ ഔട്ട് ബീമാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു വരി പടവ് കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ട് ബീം 2 സൈഡിലും കയറി നിൽക്കുന്ന രീതിയിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. 12 mm കമ്പി ഉപയോഗിച്ചിട്ട് റിങ് 20 സെൻറ്റിമീറ്ററിൽ കൊടുത്തിട്ട് നമ്മളിതിൽ യൂറോഡ് ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ഇതിലൊരു ഫ്രണ്ടിലേക്കൊരു ബോക്സ് ടൈപ്പ് സിറ്റ് ഔട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ബാൽക്കണിയാണത്. അതൊരു ബോക്സ് ടൈപ്പ് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 സൈഡിലേക്കും ബീം കയറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഫില്ലർ ലാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബീമോടെ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ എക്സ്ട്രാ ബാറും ക്രാങ്ക് ചെയ്തിട്ട് നമ്മൾ റിങ് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് കമ്പി സ്ട്രോങ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്. ഇതിൻ്റെ വാൾ നമ്മൾ ചെയ്യുന്നത് AC ബ്ലോക്ക് വെച്ചിട്ടാണ്, വെയ്റ്റ്ലെസ് ബ്ലോക്ക് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ബീമിന് കൂടുതൽ ലോഡ് വരില്ല. ഇത് 2.45 നമ്മൾ ഈ ഒരു വാൾ കെട്ടുക. ഇത് 2.45 നമ്മൾ സ്ലാബ് ഇട്ടിട്ട് ഈ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്യും. അടുത്തായിട്ട് നമുക്ക് സിറ്റ് ഔട്ട് വരുന്നതിലേറെ 1 മീറ്ററോളം നമ്മൾ ബീം പുറത്തേക്ക് കയറ്റിയിട്ടിട്ടുണ്ട് ഉള്ളിലേക്ക്. അതുപോലെ തന്നെ ഇവിടെ വരുന്നത് ബാത്റൂമാണ്. ബാത്റൂമിൽ നമ്മൾ ബീഡിങ് ഇട്ടാണ് ചെയ്തിട്ടുള്ളത്. മുന്നേ സങ്കൻ സ്ലാബ് ചെയ്യാത്തതിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്യാത്തതുകൊണ്ട് ഇതിന് നമ്മൾ 8 ഇഞ്ച് വീതിയിലുള്ള 8 ഇഞ്ച് ഹൈറ്റിലുള്ള 8 ഇഞ്ച് വീതിയിലുള്ള ബീഡിങ് ആണ് കൊടുക്കുന്നത്. അത് കോൺക്രീറ്റ് ബീഡിങ് ആണ് ചെയ്യുന്നത്. ഇതും കോൺക്രീറ്റ് ബീഡിങ് ആണ് ചെയ്യുന്നത്. അതിൽ ഒരു ഭാഗം റൂമിന് ബീം വരുന്നുണ്ട്. ആ ബീം നമ്മൾ ഒരടി ഹൈറ്റിലുള്ള ബീമാണ് ചെയ്യുന്നത്. ആ ബീം നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ പുറത്തേക്ക് ബാത്റൂമിൻ്റെ വേസ്റ്റ്, അതുപോലെ തന്നെ സോയിൽ ഒക്കെ പൈപ്പുകൾ പോകാൻ വേണ്ടിയിട്ട് ഒരു ഗ്യാപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ബീഡിങ്ങിൽ, അല്ലെങ്കിൽ പിന്നീട് കട്ട് ചെയ്ത് കൊടുക്കേണ്ട ബുദ്ധിമുട്ടാവും. അത് ഈ ഇതിലും കൊടുത്തിട്ടുണ്ട്. 2 ബാത്റൂമാണ്, ഒന്ന് അറ്റാച്ചും ഒന്ന് കോമൺ ആണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ബീം നമ്മൾ ഒരു റൂമിൻ്റെ മുകളിൽ അഡീഷണൽ ചെയ്യണതുകൊണ്ട് തന്നെ ഈ ഭാഗം നമുക്ക് സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട് തന്നെ ബീമാണ് നമ്മൾ ചെയ്യുന്നത്. ആ ബീം ഇവിടെ കെട്ടിക്കൊണ്ടിരിക്കുന്നത് 16 mm കമ്പിയാണ് ബീമിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ ടെറസ് ഏരിയയിൽ നമ്മൾ ഒരു ചെറിയ ബീഡിങ് കൊടുത്തിട്ടുണ്ട്. അത് ക്യാപിലറൈസിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട്, കല്ല് നേരിട്ട് വെള്ളം കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബീഡിങ് കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മളെ ബീം അവർ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് L/4 4 ഇഞ്ചിലാണ് റിങ് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മൾ 17 സെൻറ്റിമീറ്റർ അകലത്തിലാണ് ബാക്കി റിങ്ങുകൾ 8 mm റിങ്ങാണ് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 12 ഒരു കമ്പിയും കൂടി ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാണ് ഈ സൈഡിലെ വിശേഷങ്ങൾ. ഇതിൻ്റെ ബാക്കി വർക്കുകളൊക്കെ വരുന്ന സമയത്ത് വീഡിയോ അപ്ലോഡ് ചെയ്യണമാണ്. നിങ്ങൾക്ക് തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. തുടർന്നും വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ബൈ.